ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച് ഗ്രീൻ പീസ് കറി. ഗ്രീൻ പീസ് ഞാൻ 8 മണിക്കൂർ വെള്ളത്തിൽ സോക്കാക്കി വെള്ളം കളഞ്ഞ് പ്രഷർ കുക്കറിൽ ഇട്ടിക്കുക. ഇതിൽ ഞാൻ ഒരു ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, പിന്നെ 2 ചെറിയ പൊട്ടാറ്റോ, 2 പച്ചമുളക് നടുവേ കീറിയിട്ട്, കുറച്ച് ഇഞ്ചി, ഇത്രയേ ഇടാവൂല, ആദ്യം ഇട്ടാൽ നല്ലതല്ല, കുറച്ച് ഇഞ്ചി, പിന്നെ ഉള്ളി, ഞാനൊരു വലിയ സൈസ് ഉള്ളി എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ഇതിലോട്ടെടുത്തിടുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 2-3 ചെറിയ പട്ട, ഉപ്പ് ആവശ്യത്തിന്, പാകത്തിന് വെള്ളം ചേർക്കാം. കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർക്കാം, ഇതിൻ്റെ മേലേക്ക് എടുക്കണം. ഞാനൊരു 1/2 ഗ്ലാസ് ഇട്ട് നോക്കട്ടെ. ഇനി നമ്മൾ പ്രഷർ കുക്കർ അടിച്ച് ഒരു 4 വിസിൽ അടിച്ചിട്ട് ഒന്ന് നോക്കാം. ഗ്യാസ് ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. വിസിലടിക്കുന്ന നേരം കൊണ്ട് അരപ്പുണ്ടാക്കാം. ഞാൻ മിക്സിയിൽ 1 കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്, 4-5 വെളുത്തുള്ളി, 1 ടീസ്പൂണ് ഫെനൽ സീഡ്, അത് പെരുംജീരക, കുറച്ച് വെള്ളം ഇതിലോട്ടിടാം, നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് കുക്കായിട്ടുണ്ട്, ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കാം. ഇനി ഗ്യാസ് ഓണാക്കി 5 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. ഈ ഒരു പാകം ഇരിക്കണം, ഒരുപാട് വെള്ളമാകാൻ പാടില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെക്കുക. അതിലേക്ക് എണ്ണ ചേർക്കാം. എണ്ണ ചൂടായ ശേഷം ഒരു 1 ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിയ ശേഷം 2 വറ്റൽമുളക്, കുറച്ച് കരിവേപ്പില, 1 പിടി ചെറിയ ഉള്ളി, ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ ആകുന്ന വരെ ഒന്ന് മൂപ്പിക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് ചേർക്കാം. ഇതിലിനി നമ്മൾ താളിപ്പ് ചേർക്കാം. ആദ്യം ഇനി ഇളക്കാതെ അടച്ചു വെക്കുക, ഒരു 5 മിനിറ്റ്. അപ്പോൾ നമ്മുടെ ഈ തേങ്ങ അരച്ച് ഗ്രീൻ പീസ് കറി റെഡിയായി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. അപ്പോൾ നമ്മളിനി വേറെ അടുത്ത റെസിപ്പി വരെ നിങ്ങൾക്ക് കാണാം. അതുവരെ താങ്ക് യു.